ഇരിക്കൂർ ഫെസ്റ്റിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC നസീയത്ത് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ കുളങ്ങര പള്ളിക്ക് സമീപം നടക്കുന്ന ഫെസ്റ്റിൽ ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, റൈഡർ, വിപണന മേളകൾ, ഡോഗ് ഷോ, ഇന്റർനാഷണൽ ആനിമൽ ആൻഡ് പെറ്റ് ഷോ, ഫുഡ് ഫെസ്റ്റിവൽ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ ദിവസവും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകുന്നു. ഇരിക്കൂർ ഫെസ്റ്റിൻ്റെ പെറ്റ് ഷോയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇരിക്കൂറിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഷോ ഒരുക്കിയിരിക്കുന്നത്. അമ്യൂസ്മെൻറ്റ് വളരെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അമ്യൂസ്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കോർട്ട്, വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഫുഡ് കോർട്ട് ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ പിന്നെ ഡോഗ് ഷോ, പിന്നെ പലതരം കച്ചവട സ്ഥാപനങ്ങൾ, അങ്ങനെ നമ്മുടെ നാടിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രവേശനം വളരെ സൗജന്യമായിട്ടാണ് നമ്മൾ ഈ പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. ഇരിക്കൂർ കാർണിവൽ ശ്രദ്ധേയമാവുകയാണ്. മലയോര മേഖലയിലെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായ ഇരിക്കൂറിൽ വ്യാപാരികൾക്ക് പുത്തൻ ഉണർവ് നൽകി ഇരിക്കൂർ കാർണിവൽ 2ാം ദിവസത്തിലേക്ക് കടന്നു. ഇരിക്കൂർ കാർണിവലിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്, കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, വിവിധതരം പക്ഷികൾ, ഫുഡ് കോർട്ട്, ഐസ്ക്രീം പാർലർ, കുലുക്കി സർവത്ത് തുടങ്ങി ഇരിക്കൂർ മലയോര മേഖലയിലെ ബ്ലാത്തൂർ, കല്യാട്, ഊരത്തൂർ, ആയിപ്പുഴ, കൂരാരി, മട്ടന്നൂർ, മെരുതായി, നെല്ലൂന്നി, ഉളിക്കൽ, ശ്രീകണ്ഠാപുരം നഗരസഭ, കൂടാളി ഗ്രാമപഞ്ചായത്ത്, മലപ്പട്ടം പഞ്ചായത്ത്, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ ഇരിക്കൂർ കാർണിവലിലേക്ക് ഒഴുകുകയാണ്. വിലക്കുറവിന്റെ മഹാത്ഭുതം തീർക്കാൻ KR ഫർണിച്ചർ ശ്രീകണ്ഠാപുരം കോട്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വീടിന്റെ മോഡലിന് അനുയോജ്യമായ റൂം സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഡൈനിങ് സെറ്റുകൾ, അകത്തളങ്ങൾ രാജകീയമാക്കാൻ സോഫ സെറ്റുകൾ, വിവിധ കമ്പനികളുടെ ഗുണമേന്മയുള്ള ബെഡുകളുടെ വിപുലമായ ശേഖരം, നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന കിടിലൻ ഓഫറുകൾ. കട്ടിൽ, ബെഡ്, 2 തലയിണ എന്നിവ കോംബോ ഓഫറുകളായി 10,200 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. 6-5 കട്ടിൽ, 3 ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഡ്രോ, ഗോദ്രേജ് 1 ടൺ AC എന്നിവ അടങ്ങിയ മണിയർ സെറ്റിന് 50,000 രൂപ മാത്രം. KR ഫർണിച്ചർ, കോട്ടൂർ, ശ്രീകണ്ഠാപുരം.